ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണ മാത്രം കുട്ടികൾക്ക് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെ ഇത് കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കുട്ടികളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ജലജന്യമായിട്ടുള്ള രോഗങ്ങൾ, പനി, ജലദോഷം, ചുമ അങ്ങനത്തെയൊക്കെ വരാതിരിക്കാനായിട്ട് ഉള്ള ഒരു മുൻകരുതലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഡ്രിങ്ക് കുടിക്കാൻ പറ്റും. പലരും ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ള ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികളുടെ ഒക്കെ കാര്യത്തിൽ പ്രത്യേകം കെയറിങ് കൊടുക്കുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ചെറിയ നാരങ്ങയാണ് വേണ്ടുന്നത്. ചെറുനാരങ്ങ, അത്യാവശ്യം നല്ല പഴുത്തൊരു നാരങ്ങ തന്നെ എടുക്കുക. ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റണം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടുന്നത് ഒരു 7 അല്ലി വെളുത്തുള്ളിയാണ്. അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. അതൊരു 4 എണ്ണമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അതുകൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് തുളസിയുടെ ഇലയാണ്. അത് ഒരു 4-5 ഇല മതി, 4-5 ഇല മാത്രം മതിയാവും. അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഒന്നാമത് മഴക്കാലമൊക്കെയാണ്, അതുകൊണ്ട് തന്നെ നല്ല ചളിയൊക്കെ തീർക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു 5-6 അല്ലി അല്ലോ 4-5 അല്ലി തുളസിയുടെ ഇലയും കൂടി എടുത്തിട്ട് നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടി നമുക്ക് വേണം. ഇഞ്ചിയുടെ ചെറിയ കഷ്ണമാണ്. ഒരുപാട് വലുപ്പമുള്ളതൊന്നും വേണ്ട, ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. അതുകൂടെ ഇതിനകത്തോട്ട് കഷ്ണമാക്കി ഇടുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് ഇടാം. ഇതുപോലെ നല്ല വൃത്തിയുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ്സായിട്ട് നിങ്ങൾ വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെയാവും. ഇപ്പോൾ ഞാനിത് ഒരു 3 മിനിറ്റ് നല്ലതുപോലെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തോർന്നു നോക്കാം. ഉണ്ടല്ലേ, നല്ലതുപോലെ ഇങ്ങനെ തിളക്കുന്ന ഒരു 3 മിനിറ്റ് എങ്കിലും നിങ്ങൾ ഇത് നല്ലപോലെ തിളപ്പിക്കണം. എങ്കിലാണ് ഇതിന്റെ സത്ത് മുഴുവനായിട്ടും ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഈ സ്റ്റൗ ഞാനിതിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു മാറ്റി വെക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ അരിക്കൊന്നും വേണ്ട, അരിക്കാതെ തന്നെ നമുക്ക് ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഈ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു 3 തവണ കൊടുക്കുന്നത് മൂലം കുട്ടികൾക്ക് പ്രതിരോധശേഷി വർദ്ധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റു രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.